ഹലോ, പീക്കീസ് ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയും അലോവേര ജെല്ലും ചേർന്നിട്ടുള്ള സോപ്പാണ്. ഞാനിതിന് മുന്നും മഞ്ഞളിൻ്റെ സോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെയ്യണത് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടത് 3 തരം സോപ്പുകൾ 2 എണ്ണം വീതമാണ്. ആര്യവേപ്പ് തുളസി, ശംഖുപുഷ്പം, പിന്നെ വേണ്ടത് മഞ്ഞളിൻ്റെ ഈ സോപ്പുമാണ്. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 250 ഗ്രാം ഗ്ലിസറിൻ സോപ്പ് ബേസിലാണ് ഞാൻ മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ 250 ഗ്രാം എന്നുള്ളത് ഒരു 2-3 ഗ്രാം കൂടുതൽ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അതിനുള്ള ഗ്ലിസറിൻ ബേസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അതിലേക്ക് ചേർക്കാനുള്ള മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് മഞ്ഞൾപ്പൊടി എടുക്കണം, അലോവേര ജെല്ലും വേണം. 250 ഗ്രാം സോപ്പ് ബേസിലേക്ക് ആകെ കൂടി വേണ്ടത്, അതായത് അതിൽ ചേർക്കേണ്ട മിക്സ് ഉണ്ടല്ലോ, അത് മൊത്തം വേണ്ടത് 12.5 ഗ്രാമാണ്. നമ്മൾ ആ വെയിറ്റ് മെഷീനിൽ വെച്ച് കൊടുത്തിട്ടുള്ള ബൗളിൻ്റെ വെയിറ്റൊക്കെ 0-ൽ ഇട്ടിട്ടാണ് നമ്മൾ അളന്നെടുക്കുന്നത്. അപ്പോൾ അലോവേര ജെല്ല് 6 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു 4 ഗ്രാമോളം നമുക്ക് അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ 6 ഗ്രാം അലോവേര ജെല്ലും 4 ഗ്രാം മഞ്ഞൾപ്പൊടിയും ചേർന്നിട്ട് 10 ഗ്രാമാണ് മൊത്തം എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യാനായിട്ട് 2.5 ഗ്രാം DM വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ DM വാട്ടർ കൂടിയും ചെല്ലുമ്പോൾ ശരിക്കും 12.5 ഗ്രാം തന്നെയാവും. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുഴമ്പനായിട്ടായിരുന്നു. നിങ്ങൾക്ക് ഇത്തിരി ലൂസായിട്ട് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറ്റാർവാഴയുടെയും അതേപോലെ മഞ്ഞൾപ്പൊടിയുടെയും അളവ് ഓരോ ഗ്രാം വെച്ചിട്ട് കുറച്ചിട്ട് അത്രയും കൂടി DM വാട്ടർ ചേർത്ത് അതിനെ ലൂസാക്കി എടുക്കുക. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഇത്തിരി തിക്കായിട്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ ഈ ബേസിലൊന്ന് മെൽറ്റായി കിട്ടാനായിട്ട് ഇത്തിരി നേരം വേണ്ടി വന്നു. ഇത്തിരി ലൂസായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായി കിട്ടും. 50 ഗ്രാമിൻ്റെ മോൾഡിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോപ്പിൻ്റെ ബേസ് മുന്നേ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഡബിൾ ബോയിലിങ്ങിന് വെക്കുമ്പോൾ മെൽറ്റായി കിട്ടാനായിട്ടാണ്. പിന്നെ അതിലേക്ക് ആ മിക്സും ലൂസാക്കണമെങ്കിൽ DM വാട്ടറും വേണം, ആ മോൾഡ് വേണം, പിന്നെ വെജ് ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഫ്രാഗ്രൻസ് ഓയിൽ വേണം. ടെർമറിക്കിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് മുഖത്തിനൊക്കെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് വൈറ്റമിൻ ഇ ഓയിൽ. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കിട്ടും. ക്യാപ്സ്യൂളാണെന്ന് വെച്ചാൽ അതിൽ ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ ഓയിലാണ് ചേർക്കുന്നത്. ഇനി ഗ്ലിസറിൻ ബേസ് നമുക്ക് ഡബിൾ ബോയിലിങ്ങിന് വെക്കാം. ഡബിൾ ബോയിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് അതിലേക്ക് വേറൊരു പാത്രത്തിൽ ഈ ബേസ് ഇട്ടിട്ട് ഇറക്കി വെച്ചിട്ട് ആ വെള്ളം തിളയ്ക്കുന്നതോട് കൂടിയിട്ട് ഈ ഗ്ലിസറിൻ ബേസ് നല്ല പോലെ തന്നെ മെൽറ്റായി കിട്ടും. അങ്ങനെ ചെയ്യണതിനെയാണ് ഡബിൾ ബോയിലിംഗ് എന്ന് പറയുന്നത്. ഇത് നല്ലപോലെ മെൽറ്റ് ആകുമ്പോഴാണ് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മഞ്ഞളിൻ്റെയും കറ്റാർവാഴയുടെയും മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിത് നിങ്ങൾക്ക് ഒന്ന് അളവ് കാണിച്ചു തരാം. ഈ കുട്ടികൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന മൂടിയിലാണ് ഞാൻ അളവ് കാണിച്ചു തരുന്നത്. ഇതിലൊരു മൂടി നിറയെ എടുത്താൽ മതി. ഇതിപ്പോൾ ഭയങ്കര തിക്കായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര തിക്ക് വേണ്ട, ഒന്ന് ലൂസാക്കിക്കോളൂ. അതായത് 6 ഗ്രാം അലോവേര ജെല്ല് എടുത്തതിന് പകരം 5 ഗ്രാം അലോവേര ജെല്ലും അതേപോലെ 4 ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് എടുത്തത്. അതിന് പകരം 3 ഗ്രാം മഞ്ഞൾപ്പൊടി, ഓരോ ഗ്രാം കുറച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള DM വാട്ടർ കൂട്ടിയിട്ട് ലൂസാക്കി എടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മെൽറ്റായി കിട്ടും. ഇല്ലെങ്കിൽ ഇത്തിരി അത് അലിയിച്ച് കൊടുക്കാനൊക്കെ നിൽക്കേണ്ടി വരും. 100 ഗ്രാമിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 5 ഗ്രാമാണ് പൗഡർ ആയാലും ലിക്വിഡ് ആയാലും ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഈ മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് 250 ഗ്രാം ബേസ് എടുത്തുകൊണ്ടാണ് 12.5 ഗ്രാം ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു മൂടി നിറയെ തന്നെ നമുക്കതിൻ്റെ ആ മിക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ആ ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ബേസൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ആ കട്ടകളൊക്കെ അലിഞ്ഞ് ബേസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇതേപോലെ വെള്ളം പോലെ ആകുമ്പോഴാണ് അതിലേക്ക് നമ്മൾ ആ ബേസ് മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം അതങ്ങനെ കട്ടയായിട്ട് തന്നെയാണ് കിടക്കണേ. അതിന് നല്ലപോലെ കുറേ നേരം ഇളക്കിയിട്ട് വേണം അതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. ഇത്തിരി ലൂസിലാണ് നമ്മൾ ആ മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നേരം പിടിക്കില്ല, പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും. ഇനി അതിൽ ഗ്ലിസറിൻ ഓയിൽ ഒരു 4-5 തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റമിൻ ഇ ഓയിൽ 3 ഡ്രോപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർക്കുന്നത്. ടെർമറിക്കിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 തുള്ളി ഒഴിച്ചു കൊടുത്താൽ മതി.
ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാതെ തന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു. ഇനി അത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് 50 ഗ്രാമിൻ്റെ സോപ്പ് മോൾഡാണ്. 250 ഗ്രാം ബേസ് കൊണ്ട് 5 സോപ്പാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക 50 ഗ്രാമിൽ. എനിക്ക് 4 സോപ്പ് മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. 5ാമത്തെ സോപ്പിൽ പകുതി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വേറെ ഒന്നുമല്ല, എൻ്റെ സോപ്പ് ബേസ് അത്രയും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പാത്രത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഫുൾ കട്ട പിടിച്ചിട്ടാണ് ഇരുന്നോടുന്നത്. അത് ഒഴിച്ച് കഴിയുമ്പോഴേക്കും അത് സെറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസിൻ്റെ ഒരു പ്രത്യേകതയാണ് പെട്ടെന്ന് സെറ്റാവുക എന്നുള്ളത്. ക്വാളിറ്റി കുറയുന്നതിനനുസരിച്ചിട്ടാണ് സോപ്പ് പെട്ടെന്ന് സെറ്റാവാതിരിക്കുക, പത കുറയുക, പെട്ടെന്ന് അലിഞ്ഞു പോവുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ആ പാത്രത്തിൽ പറ്റി പിടിച്ചിരുന്നോടുന്ന ആ സോപ്പിനൊക്കെ ഞാൻ വീണ്ടും ഒന്നുകൂടി ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബാക്കിയൊരു ചെറിയൊരു ഉണ്ടയാണ് എൻ്റെ കയ്യിൽ കണ്ടത്. ശംഖുപുഷ്പത്തിൻ്റെ ബാലൻസ് ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ സോപ്പിൻ്റെ മുകളിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഭംഗി കുറവൊന്ന് പോയിട്ട് നല്ലൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ആ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഭാഗമൊക്കെ മാറി നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല തിളക്കമായിട്ടുണ്ട്. 1 മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 50 ഗ്രാമിൻ്റെ 5 സോപ്പുകൾ ഉണ്ടാക്കി. അതിലത്തെ 2 സോപ്പാണ് ആ ചേച്ചി ചോദിച്ചിട്ടുള്ളത്, ആ ചേച്ചിക്ക് കൊടുക്കേണ്ടത്. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആര്യവേപ്പിൻ്റെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആര്യവേപ്പ് തുളസി സോപ്പ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. ശംഖുപുഷ്പത്തിൻ്റെ ഡ്രൈ ഫ്ലവർ വെച്ചിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഡ്രൈ ഫ്ലവർ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ചില പെൺകുട്ടികളുടെ മാത്രമല്ല ഇത്തിരി പ്രായമായിട്ടാണെങ്കിൽ അവരുടെ മുഖത്ത് ഇങ്ങനെ താടി മീശയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പുറത്ത് ആരെങ്കിലുമൊക്കെ സംസാരിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് മഞ്ഞളുടെ സോപ്പ് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഈ സോപ്പ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.